Recitation Malayalam Super Senior Competitions. Can we have chess number REM 10 on the stage, please? മാന്യസദസ്സിന് വന്ദനം. ശ്രീ വയലാർ രാമവർമ്മയുടെ സർഗസംഗീതം എന്ന കവിതയാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. ആരണ്യാന്തരഗഹ്വരോധര തപസ്ഥാനങ്ങളിൽ സൈന്ധ്യവോധാരശ്യാമ മനോഭിരാമ പുലിനോപാന്തപ്രദേശങ്ങളിൽ ആരന്തർമുഖം ഇപ്രപഞ്ച പരിണാമോധിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ടവരിലെ ചൈതന്യമെൻ ദർശനം. ആ മൺമെത്തകളാറ്റുനോറ്റ മധുര സ്വപ്നങ്ങളിൽ ജീവിതപ്രേമം പാടിയ സാമഗാനലഹരി ഹർഷാഞ്ചിതാത്മാക്കളാൽ ഹാ മന്വന്തര ഭാവശില്പികൾ എനിക്കെന്നേക്കുമായി തന്നതാണോമൽ കാർത്തിക നെയ്വിളക്കെരിയുമീ ഏകാന്തയാകാശ്രമം. നാദം ശൂന്യതയിങ്കലാദ്യം അമൃതം വർഷിച്ച നാളിൽ ഗതോന്മാദം വിശ്വപദാർത്ഥശാല ഒരിടത്തൊന്നായി തുടിച്ചിടവേ ആദാഹിച്ചു വിടർന്ന ജീവകലികാജാലങ്ങളിൽ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽപാനപാത്രങ്ങളിൽ. ഓരോ ജീവഗണത്തിനുമുള്ളിനുണർന്നുദ്ദീപ്തമായി വിശ്വസംസ്കാരോപാസക ശക്തിയായി ചില തപസങ്കൽപ്പ സങ്കേതമായി ഓരോ മാസ്മരലോകമുണ്ടതിലെനിക്കെന്നന്തരാത്മാവിലെ തേരോടിക്കണം എൻ കാവ്യകലയെ കൊണ്ടാവുവോളം വരെ. വാളില്ലെൻ സമരായുധം ക്ഷണജണധ്വാനം മുഴക്കിയിടുവാനാളല്ല എൻ്റെ കരവാളു വിറ്റു ഒരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. താളം രാഗലയ ശ്രുതിസ്വരം ഇവയ്ക്കല്ലാതെ മറ്റൊന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകയില്ല എൻ പ്രേമതീർത്ഥങ്ങളിൽ. ഓണക്കോടിഞ്ഞൊറിഞ്ഞൊടുത്തു കമുകിൻ പൊൻ പൂങ്കുലച്ചാർത്തുമായി പ്രാണപ്രേയസി കാവ്യകന്യക കവിളത്തൊന്നുമ്മ വച്ചിടവേ വീണക്കമ്പികൾ മീട്ടി മാനവ മനോരാജ്യങ്ങളിൽ ചെന്നു ഞാൻ. നാളത്തിൻ്റെ കിളുന്നുകൾക്കു നിറയെ പാദസ്വരം നൽകുവാൻ ഞാനീ ജാലകവാതിലിൽ ചെറുമുളം തണ്ടിൽ ഞൊറിഞ്ഞിട്ടതാണ് ഈ നീലത്തുകിൽ ശാരദേന്ദുകലയെ പാവാട ചാർത്തിക്കുവാൻ. ഹാ നിത്യം ചിറകിട്ടടിച്ചു ചിതറിക്കീറി പറപ്പിച്ചുവോ ഞാനീ സർഗതപശ്രമാധിയിലിരിക്കുമ്പോൾ കൊടും കാറ്റുകൾ കോടക്കാട്ടിലഴിഞ്ഞൊലിഞ്ഞ ചിടയും ചിക്കിക്കിടന്നിടുമാ കാടങ്ങിങ്
ചവച്ചെറിഞ്ഞ തളിരും പൂവും പിടഞ്ഞിടവേ നാടന്ത പ്രഹരങ്ങളേറ്റു കിടിലം കൊള്കേ മുലപ്പാലുമായി പാടം നീന്തി വരുന്ന പൗർണമി നിനക്കാവട്ടെ ഗീതാഞ്ജലി. പാടം നീന്തി വരുന്ന പൗർണമി നിനക്കാവട്ടെ ഗീതാഞ്ജലി. നന്ദി. Thank you. Recitation Malayalam Super Senior, chess number REM 12. Please be on the stage. സമരത്തിലൂടെ മാത്രമല്ല സംഗീതത്തിലൂടെയും വിപ്ലവം സൃഷ്ടിക്കാമെന്ന് നമ്മെ തെളിയിച്ച മലയാളത്തിൻ്റെ പര്യായമായ ശ്രീ ONV കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കൃതിയിൽ നിന്നെടുത്ത കോതമ്പ് മണികളിലെ ഏതാനും വരികളാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിൻ്റെ നിറമാണ് പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല കാലിൽ കൊലുസില്ല മേൽ അലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്. കോതമ്പു പാടത്ത് നീർപ്പെയ്തു പോകും മുകിലാണ്. കത്തും മറളി പോൽ ചുട്ടു പഴുത്തോരാക്കു ഗ്രാമപ്പൂവിൻ കുളിരാണ്. കത്തും മറളി പോൽ ചുട്ടു പഴുത്തോര കുഗ്രാമപ്പൂവിൻ കുളിരാണ്. ആരെയോ പ്രാഗി മടക്കുമോരമ്മയ്ക്കു കൂരയിൽ നീയൊരു കൂട്ടാണ്. ആരാൻ്റെ കല്ലിന്മേൽ രാഗി അഴിയുന്നു രച്ഛൻ്റെ ആശ തൻ കൂടാണ്. താഴെയുള്ളിത്തിരി പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ടുപാട്ടാണ്. പേരറിയാത്തൊരു പെൺകിടാവേ എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ കുഞ്ഞു വയർ നിറച്ചാഹാരം. കല്ലു മണിമാല കൈവള ഉത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയൊരത്തിപ്പഴം നീ എടുത്തു തിന്നു. ചൂരൽ പഴത്തിൻ്റെ കയ്പു നീരും കണ്ണുനീരും അതിനെത്ര മോന്തിയില്ല. പിന്നെ മനസ്സിൽ കൊതിയിരുന്നാലത് പിഞ്ചിലെ നുള്ളി എറിയുന്നു. കൊയ്ത്തു കഴിഞ്ഞൊരു കോതമ്പു പാടത്ത് കുറ്റികൾ കത്തിക്കരിയുമ്പോൾ ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങളൊക്കെ കരിഞ്ഞതും കാണുന്നു. ഞെട്ടുന്നില്ലുള്ളു നടുങ്ങുന്നില്ല നീ ഞെട്ടു
വിറപ്പുള്ളൊരു പൂവല്ലേ, പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻമിഴിയാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. താങ്ക് യു. Chess number REM9, please be on the stage. ശ്രീ വിനോദ് പൂവക്കോടിൻ്റെ കാട്ടുപൂവ് എന്ന കവിത. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നന്ദി, നമസ്കാരം. Thank you. Chess number REM8 on the stage, please. നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയ കവി വയലാർ രാമവർമ്മയുടെ അശ്വമേധം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയയ്ക്കുന്നു ഞാൻ. ആരൊരാളെൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയയ്ക്കുന്നു ഞാൻ.
വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ? നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ? എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂര പിഞ്ചികാജാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. കോടി കോടി ശതാബ്ദങ്ങൾ മുൻപൊരു കാടിനുള്ളിൽ വെച്ചെൻ്റെ പിതാമഹർ കണ്ടതാണിക്കുതിരയെ കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ എത്രയെത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണ് കുളമ്പുകൾ. തൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ. അക്കുളം പടിയേറ്റേറ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും. കുഞ്ചിരോമങ്ങൾ തുള്ളിച്ച് തുള്ളിച്ച് സഞ്ചരിച്ചൊരീ ചെമ്പൻ കുതിരയെ. കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ച് സഞ്ചരിച്ചൊരീ ചെമ്പൻ കുതിരയെ. പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്ന് കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ. പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ. ആഗമതത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിൽ ഇതിനെ തളയ്ക്കുവാൻ. ആഗമതത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിൽ ഇതിനെ തളയ്ക്കുവാൻ. എൻ്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എൻ്റെ പൂർവികർ വിശ്വവിജയികൾ. എൻ്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ, എൻ്റെ പൂർവികർ വിശ്വവിജയികൾ. അങ്കമാടി കുതിരയെ വീണ്ടെടുത്ത് അന്നണഞ്ഞു യുഗങ്ങൾ തൻ നായകർ. മണ്ണിൽ നിന്നും പിറന്നവർ, മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികൾ. നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരു നാൾ ഈ കുതിരയെ. നേടിയതാണവരോടു ഞാൻ എന്നിൽ നാടുണർന്നോരു നാളിക്കുതിരയെ. ഈ യുഗത്തിൻ്റെ സാമൂഹ്യ ശക്തി ഞാൻ മായുകില്ലെൻ്റെ ചൈതന്യ വീചികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയയ്ക്കുന്നു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. താങ്ക് യു. Next we have recitation Malayalam Super Senior, chess number REM 11 on the stage. നമസ്കാരം. കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയെ പോലെ ഇന്ന് കാലം പായുമ്പോൾ, ലോകമെമ്പാടുമുള്ള നാനാഭാഗങ്ങളിലും യുദ്ധവും മനുഷ്യക്കുരുതിയും ഒരു നിത്യസംഭവമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ,
ഒരു മൂന്നാം ലോക മഹായുദ്ധം ഇന്നോ നാളെയോ പുറപ്പെട്ടേക്കാമെന്ന ഭീതിയിൽ മാനവരായ നാം ഏവരും അധിവസിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കടയുടെ ബാഗ്ദാദ് എന്ന കവിത വളരെ പ്രസക്തമാണ്. എന്നാൽ യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല, ഒരു കാലത്തും പരിഹാരമായിരുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും സ്നേഹവും സന്തോഷവും സാഹോദര്യവും നേർന്നുകൊണ്ട് ആശംസിച്ചുകൊണ്ട് മുരുകൻ കാട്ടാക്കടയുടെ ബാഗ്ദാദ് എന്ന കവിതയുടെ ഏതാനും ഭാഗങ്ങളാണ് ഞാനിവിടെ ആലപിക്കാൻ ആഗ്രഹിക്കുന്നത്. മുരുകൻ കാട്ടാക്കടയുടെ ബാഗ്ദാദ്. മണൽ കരിഞ്ഞ് പറക്കുന്നെന്ദ്ര കാക്ക മലർന്നു പറക്കുന്നു. മണൽ കരിഞ്ഞ് പറക്കുന്നെന്ദ്ര കാക്ക മലർന്നു പറക്കുന്നു. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു. ആരവമില്ലാതവിടവിടെ പൊടി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പു കരിഞ്ഞു. ആരവമില്ലാതവിടവിടെ പൊടി കേറി മറഞ്ഞ തുണിപ്പൊതികൾ. കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അമ്മക്കാല് തെരഞ്ഞ് തളർന്ന് ഉമ്മ കൊടുത്തു തുടുത്ത മുഖം. എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടേണ്ട തളിർത്ത മുഖം. സൂര്യനെ വെല്ലും കാന്തി എഴുന്നൊരു തേജസാർന്നൊരു ബാല്യമുഖം. കീറി വരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. തെരുവിനോരത്തൊരു തിരി കെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. തെരുവിനോരത്തൊരു തിരി കെട്ടു കിടപ്പുണ്ടവിടെ പുകയുണ്ട്. പകലു കരിഞ്ഞാൽ പാത്തു പതുങ്ങി വരും നരികൾക്കതിമതമുണ്ട്. അമ്മക്കാല് തെരഞ്ഞ് തളർന്ന് ഉമ്മ കൊടുത്തു തുടുത്ത മുഖം. എങ്ങു കളഞ്ഞു പൊന്നോമൽ ചിരി താങ്ങിയിടുന്ന തളിർത്ത മൊഴി. സൂര്യനെ വെല്ലും കാന്തി എഴുന്നൊരു തേജസാർന്നൊരു ബാല്യമുഖം. കീറി വരഞ്ഞു ജയിക്കുകയാണൊരു പാരുഷ്യത്തിൻ ക്രൗര്യമുഖം. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിലാമ്പലിറുത്തൊരു കൈയിൽ കൊള്ളി തറഞ്ഞു മയക്കമുടഞ്ഞു. സ്വപ്നത്തിൽ അവനൊത്തിരി അകലെ കൊച്ചു പശുക്കന്നൊപ്പമലഞ്ഞു. പൊയ്കയിലാമ്പലിറുത്തൊരു
കരയാതരികിലിരുന്നമ്മ. ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. കരയാതരികിലിരുന്നമ്മ. ഇനി എൻ കണ്ണുകൾ നിൻ കൈകൾ. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബിക്കഥയിലെ ബാഗ്ദാദ്. ദൂരെ ഇരുന്നവർ ചോദിച്ചു, ആരാ നിന്നുടെ സ്വപ്നത്തിൽ